സിദ്ദിഖാപ്പന്റെ ജാമ്യാപേക്ഷ തള്ളി ലക്നൌ ജില്ലാ കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. സുപ്രീം കോടതി നേരത്തെ യു എ പി എ കേസിൽ കാപ്പന് ജാമ്യം നൽകിയിരുന്നു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, ഇപ്പോ ഈ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്, മറ്റെന്തെല്ലാം വിവരങ്ങളാണ് ലഭ്യമാവുന്നത്? കീർത്തന, പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയ്ക്കും ഒപ്പം ഈ ഭീകര സംഘടനയെയും കാപ്പനെയും പിന്തുണയ്ക്കുന്ന കെ യു ഡബ്ല്യു ജെ ഉൾപ്പെടെയുള്ള സംഘടനകൾക്കും കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ഈ ലക്നൗ കോടതിയിൽ നിന്നും പുറത്തു വന്നിട്ടുള്ള വിധി പ്രസ്താവം എന്നതാണ് ശ്രദ്ധേയം. ഇ ഡി കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ, അതായത് പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടി കള്ളപ്പണം വെളുപ്പിച്ച കേസ് എന്നതാണ് സിദ്ദിഖാപ്പനെതിരെ ഈ ഇ ഡി കേസിൽ ഉയർന്നു വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അതുമായി ബന്ധപ്പെട്ട ജാമ്യാപേക്ഷയാണ് ഇപ്പോൾ ലക്നൌവിലെ പ്രത്യേക എൻ ഐ എ കോടതി തള്ളിയിരിക്കുന്നത്. നേരത്തെ കീർത്തന ചൂണ്ടിക്കാണിച്ചതുപോലെ ഹത്രാസിലെ സാമുദായിക സംഘർഷ ഗൂഢാലോചന കേസിൽ സുപ്രീംകോടതി പ്രത്യേക ഉപാധികളോടുകൂടി സിദ്ദിഖാപ്പനെ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ ജാമ്യം അനുവദിച്ചതാണ്. അതിനുശേഷം പിന്നീട് ഈ സിദ്ദിഖാപ്പൻ ജയിലിൽ തന്നെ തുടരുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നത് ഈ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് സിദ്ദിഖാപ്പന് ജാമ്യം ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ കേസിൽ കൂടി ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും അതോടൊപ്പം തന്നെ കെ യു ഡബ്ല്യു ജെ പോലെയുള്ള പത്രപ്രവർത്തക യൂണിയൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നടന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ കോടതി സിദ്ദിഖാപ്പൻ്റെ ജാമ്യാപേക്ഷ തള്ളുന്നു. കാപ്പൻ ജയിലിൽ തന്നെ തുടരേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം 2020 ഒക്ടോബർ മാസം 5-ാം തീയതിയാണ് സിദ്ദിഖാപ്പനെ ഉത്തർപ്രദേശ് പോലീസ് മധുര ടോളിന് സമീപത്ത് വെച്ച് പിടികൂടുന്നത്. ഹത്രാസിൽ അന്ന് ഒരു ദളിത് പെൺകുട്ടി പീഡനത്തെ തുടർന്ന് കൊല്ലപ്പെടുകയും ആ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഹത്രാസ് എന്ന ഉത്തർപ്രദേശിലെ ഗ്രാമത്തിൽ ഹൈന്ദവ വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കി അവിടെ ഒരു സാമുദായിക കലാപം പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടന ലക്ഷ്യമിട്ടിരുന്നു. അന്ന് ഈ സാമുദായിക സംഘർഷത്തിന് വേണ്ട നീക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് ഡൽഹിയിൽ നിന്നും സിദ്ദിഖാപ്പൻ അന്ന് ഉത്തർപ്രദേശിലെ ഹത്രാസിലേക്ക് പോയത് എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്കും ഉത്തർപ്രദേശ് പോലീസിനും ലഭിച്ച വിവരം. ഇതേ തുടർന്ന് 2020 ഒക്ടോബർ മാസം 5-ാം തീയതി കാപ്പനെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മധുര ടോളിന് സമീപത്ത് നിന്നും പിടികൂടി. അന്ന് കാപ്പനൊപ്പം വാഹനത്തിൽ 5 ക്യാമ്പസ് ഫ്രണ്ട് ഭീകരന്മാരും ഉണ്ടായിരുന്നു. ഇവർക്കൊപ്പമാണ് ഹത്രാസിലേക്ക് സിദ്ദിഖാപ്പൻ യാത്ര ചെയ്തിരുന്നത്. ഇതേ തുടർന്ന് പിന്നീട് കാപ്പനുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസിയും അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശ് പോലീസും സംയുക്തമായും അല്ലാതെയും ഒക്കെ നടത്തിയിരുന്നു. ഇതിൽ നിന്നും വളരെ ഗുരുതരവും ഞെട്ടിപ്പിക്കുന്നതുമായ വെളിപ്പെടുത്തലുകൾ ഓരോ ദിവസവും ഈ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചു. ഏറ്റവും ഒടുവിൽ ഡൽഹി കലാപത്തിൽ പോലും കാപ്പന് ബന്ധമുണ്ട് എന്ന് സംബന്ധിക്കുന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നൽകിയിരുന്നത്. 2020 ഫെബ്രുവരി 23, 24, 25 തീയതികളിൽ നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ നടന്ന കലാപത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രധാരന്മാരുമായി സിദ്ദിഖാപ്പൻ പല ഘട്ടങ്ങളിൽ ടെലിഫോണിലും അല്ലാതെയുമായി ബന്ധപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ഡൽഹി പോലീസും യു പി പോലീസ് നൽകിയ കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് അന്ന് കലാപത്തിന് നേതൃത്വം നൽകിയ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭീകരർ, അതായത് ഈ കലാപം ആസൂത്രണം ചെയ്ത പി എഫ് ഐ ഭീകരരും കലാപം ഗ്രൗണ്ടിൽ നടപ്പാക്കിയ കലാപകാരികൾക്കുമിടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായി പ്രവർത്തിച്ചത് സിദ്ദിഖാപ്പനായിരുന്നുവെന്ന കുറ്റപത്രത്തിൽ ഉത്തർപ്രദേശ് പോലീസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസിയും സമാനമായ രീതിയിലുള്ള കണ്ടെത്തലുകൾ നടത്തിയിരുന്നു. എന്തായാലും ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു ഭീകരൻ എന്ന നിലയ്ക്കാണ് ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട കേസിൽ സിദ്ദിഖാപ്പൻ്റെ ജാമ്യാപേക്ഷ ലക്നൌവിലെ പ്രത്യേക കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. കീർത്തന, യെസ്, എന്തായാലും ഗൗതം സൂചിപ്പിച്ച പോലെ തന്നെ ജനം ടി വി തന്നെ ആ ഒരു വാർത്ത പുറത്തുവിടുന്നു. ഡൽഹി കലാപത്തിന് സിദ്ദിഖാപ്പൻ്റെ ബന്ധം, അതുപോലെ തന്നെ പല പി എഫ് ഐ ഭീകരരുമായുള്ള ബന്ധം, അത്തരത്തിൽ ഇവർക്കൊക്കെ ഏൽക്കുന്ന ഒരു കനത്ത തിരിച്ചടിയായിട്ട് തന്നെ ഈ സിദ്ദിഖാപ്പൻ്റെ ഇപ്പോഴത്തെ ഈ ജാമ്യാപേക്ഷ തള്ളി എന്നുള്ളൊരു വാർത്തയെ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കില്ലേ? കീർത്തന, ഏറ്റവും വലിയ തിരിച്ചടി കേരള പത്രപ്രവർത്തക യൂണിയൻ എന്ന കെ യു ഡബ്ല്യു ജെ എന്ന സംഘടനയ്ക്കാണ് എന്ന് വേണം ഈ നിമിഷത്തിൽ ചൂണ്ടിക്കാണിക്കേണ്ടത്. കാരണം കെ യു ഡബ്ല്യു ജെ ഓരോ ഘട്ടങ്ങളിലും കോടതിയിൽ ഉൾപ്പെടെ സിദ്ദിഖാപ്പന് നിയമസഹായങ്ങൾ നൽകിയത് ഈ സംഘടനയാണ്. അതിനെതിരെ കെ യു ഡബ്ല്യു ജെക്ക് അകത്ത് തന്നെ വലിയ തോതിലുള്ള അമർഷം പത്രപ്രവർത്തകർ മുന്നോട്ട് വെച്ചിരുന്നു. കാരണം പോപ്പുലർ ഫ്രണ്ട് എന്ന നിരോധിത ഭീകര സംഘടനയ്ക്ക് വേണ്ടി കേരളത്തിലെ ഒരു പത്രപ്രവർത്തക യൂണിയൻ കോടതികൾ കയറിയിറങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ പല ഘട്ടങ്ങളിൽ കണ്ടിട്ടുണ്ട്.
അതിനെതിരെ വലിയ വിമർശനങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കെഡബ്ല്യുജെയ്ക്ക് അകത്തും പുറത്തുമുള്ള മാധ്യമ പ്രവർത്തകരുടെ ഇടയിൽ ഉൾപ്പെടെ ഉയർന്നു വന്നതാണ്. അതിനാൽ തന്നെ സിദ്ദിഖാപ്പനുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികളാണെങ്കിലും യുപി പോലീസ് ആണെങ്കിലും നടത്തുന്ന ഓരോ കണ്ടെത്തലുകളെയും സമൂഹം അത് അംഗീകരിക്കുമ്പോൾ പോലും കെഡബ്ല്യുജെ എന്ന പത്രപ്രവർത്തക യൂണിയൻ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ കാപ്പന് നിയമസഹായം എത്തിക്കുവാൻ വേണ്ട നീക്കമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും അത്തരം സംഘടനകൾക്കും ഒപ്പം ചില എൻജിഒകൾ ഉൾപ്പെടെ കാപ്പനെയൊക്കെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. ഇത്തരം ആളുകൾ കേൾക്കുന്ന കനത്ത പ്രഹരമാണ് ഇപ്പോഴത്തെ ഈ കോടതി വിധി എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അന്വേഷണ ഏജൻസികൾ ചൂണ്ടിക്കാണിക്കുന്നത് സിദ്ദിഖാപ്പൻ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളാണ്. പി എഫ് ഐ രാജ്യവ്യാപകമായി നടത്തുവാൻ തീരുമാനിച്ചിരുന്ന പല വിധ്വംസക പ്രവർത്തനങ്ങളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രധാരൻ കാപ്പനായിരുന്നു എന്ന നിരീക്ഷണമാണ് കേന്ദ്ര ഏജൻസികൾ, പ്രത്യേകിച്ച് ദേശീയ അന്വേഷണ ഏജൻസിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും നടത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 2020 കാപ്പനെ ഈ ഹത്രാസ് ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം ചോദ്യം ചെയ്യുമ്പോഴും ഡൽഹി കലാപമാണെങ്കിലും പി എഫ് ഐക്ക് വേണ്ടി വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുവാൻ രാജ്യത്തിന്റെ പല ഭാഗത്തേക്ക് സാമ്പത്തികമായ സഹായങ്ങൾ ഈ ഭീകരന്മാർക്ക് എത്തിച്ചു നൽകുന്ന സംഭവത്തിലാണെങ്കിലും കാപ്പൻ വളരെ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിനാൽ ഇത്തരം കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഏജൻസികൾ സിദ്ദിഖാപ്പന് ഒരു കാരണവശാലും ജാമ്യം അനുവദിക്കരുത് എന്ന നിലപാട് കോടതിയിൽ കൈക്കൊണ്ടിട്ടുള്ളത്. നമുക്കറിയാം 2020 കാപ്പൻ അറസ്റ്റിലായതിനു ശേഷം ഹത്രാസ് കേസിൽ തന്നെ ജാമ്യം ലഭിക്കുന്നത് ഈ സെപ്റ്റംബറിലാണ്. അതായത് ഒന്നര ഒരു മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ്, കഴിഞ്ഞ മാസം 13-ന്, അതും പ്രത്യേക ഉപാധികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് വലിയ ഉപാധികളോടുകൂടി മാത്രം സുപ്രീംകോടതി ഈ ഹത്രാസ് കേസിൽ കാപ്പന് ജാമ്യം അനുവദിച്ചത്. അപ്പോഴും പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി കള്ളപ്പണം വെളുപ്പിച്ച ഇഡി കേസിൽ ജാമ്യം നൽകുവാൻ രാജ്യത്തെ കോടതികൾ നൽകുന്നില്ല. കാരണം കാപ്പൻ പുറത്തിറങ്ങുന്നത് സ്വാഭാവികമായും രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടത് വെല്ലുവിളിയായി ഉയരുമെന്ന നിരീക്ഷണം കേന്ദ്ര ഏജൻസികൾ നടത്തുന്നു. അത് കോടതിയും ഇപ്പോൾ ശരിവെക്കുകയാണ്. അതിനാൽ ഈ കേരള പത്രപ്രവർത്തക യൂണിയനൊക്കെ പോലെ കാപ്പന് വേണ്ടി പുറത്ത് നിലകൊള്ളുന്ന സംഘടനകൾ കേൾക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇപ്പോഴത്തെ ഈ കോടതി വിധി എന്ന കാര്യത്തിൽ സംശയമില്ല. കീർത്തന, യെസ്, ഈ എൻഫോഴ്സ്മെന്റ് കേസിൽ സിദ്ദിഖാപ്പന്റെ ജാമ്യാപേക്ഷ ലക്നൗ കോടതി തള്ളിയിരുന്നു. പക്ഷേ ഈ ഒരു കേസിൽ കൂടി ജാമ്യം ലഭിച്ചാലേ കാപ്പന് ജയിൽ മോചനം സാധ്യമാവുള്ളൂ. ഇപ്പോൾ ഈ ഒരു ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്, അതായത് ജയിലിൽ തന്നെ തുടരണം. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് അറിയാൻ സാധിക്കുന്നത് ഗൗതം? കീർത്തന ചൂണ്ടിക്കാണിച്ചതുപോലെ രണ്ട് കേസാണ് കാപ്പനുമായി ബന്ധപ്പെട്ട നിലവിലുള്ളത്. അതിലൊന്ന് ഹത്രാസിൽ സാമുദായിക സംഘർഷവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടത്തിയെന്നതാണ് ഒരു കേസ്. ആ കേസിലാണ് കഴിഞ്ഞ മാസം 13-ാം തീയതി പ്രത്യേക ഉപാധികളോടുകൂടി സുപ്രീംകോടതി സിദ്ദിഖാപ്പന് ജാമ്യം അനുവദിച്ചത്. പക്ഷേ അതിനുശേഷവും കാപ്പന് ജയിലിൽ തുടരേണ്ടി വന്നത് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് ഈ തുടരുന്നു. അല്ലെങ്കിൽ ആ കേസിൽ ഇപ്പോഴും ജാമ്യം ലഭിക്കാത്ത ഒരു പശ്ചാത്തലത്തിൽ ാണ് സിദ്ദിഖാപ്പൻ ജയിലിൽ തന്നെ തുടരേണ്ട ഒരു പശ്ചാത്തലം ഉണ്ടായത്. പക്ഷേ ഇന്നിപ്പോൾ ജാമ്യാപേക്ഷ തള്ളുന്നതോടുകൂടി കാപ്പന് പുറത്തിറങ്ങാൻ കഴിയില്ല എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഹത്രാസ് കേസിൽ സുപ്രീംകോടതി ജാമ്യം നൽകിയെങ്കിലും ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട കേസിൽ ഉത്തർപ്രദേശ് കോടതി വളരെ ഗുരുതരമായ ചില നിരീക്ഷണങ്ങൾ നേരത്തെ നടത്തിയിരുന്നു. മാത്രമല്ല ഈ കേന്ദ്ര ഏജൻസികൾ നൽകിയിട്ടുള്ള കുറ്റപത്രം, ഒപ്പം ഇന്നലെ ഉത്തർപ്രദേശ് പോലീസ് ഈ കാപ്പനുമായി ബന്ധപ്പെട്ട കേസിൽ പുതിയ കുറ്റപത്രം ഈ ലക്നൌവിലെ പ്രത്യേക കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അതിലാണ് ഈ ഡൽഹി കലാപത്തിലെ കാപ്പന്റെ റോൾ സംബന്ധിച്ച് വളരെ ഞെട്ടിപ്പിക്കുന്നതായ ചില പരാമർശങ്ങൾ യു പി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതിലൊന്ന് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, അതായത് ഈ കലാപം ആസൂത്രണം ചെയ്ത പി എഫ് ഐ ഭീകരന്മാർക്കും ഒപ്പം ഈ ഗ്രൗണ്ടിൽ കലാപം നടത്തി ആയുധങ്ങൾ എടുത്ത് അഴിഞ്ഞാടിയ അക്രമകാരികൾക്കുമിടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഖണ്ണിയായി പ്രവർത്തിച്ചയാളാണ് സിദ്ദിഖാപ്പൻ എന്ന പരാമർശം യു പി പോലീസ് നടത്തുന്നുണ്ട്. ഒപ്പം ഈ കലാപത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള ഡാനിഷ് അഹമ്മദിനെ പോലെയുള്ള ഭീകരന്മാരുമായി നിരന്തരം കാപ്പൻ ബന്ധപ്പെട്ടിരുന്നു. അത് ടെലിഫോൺ വഴി ബന്ധപ്പെട്ടതും അതല്ലാതെ നേരിൽ കണ്ട് ചർച്ചകൾ നടത്തിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്നത് ഈ നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ മുസ്ലിം ഭൂരിപക്ഷ ബെൽറ്റിൽ നിന്നും ഹിന്ദുക്കളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക, ഹിന്ദു സിഖ് തുടങ്ങിയ മറ്റു മതവിഭാഗങ്ങളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യമാണ് കാപ്പനും പോപ്പുലർ ഫ്രണ്ടിനും ഉണ്ടായിരുന്നത് എന്ന നിരീക്ഷണത്തിലേക്ക് അല്ലെങ്കിൽ എന്ന നിഗമനത്തിലേക്ക് ഉത്തർപ്രദേശ് പോലീസും ദേശീയ അന്വേഷണ ഏജൻസിയും ഉൾപ്പെടെ എത്തിയിരുന്നു. അതിനാൽ ഈ ഡൽഹി കലാപം നമുക്കറിയാം, അത് പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് രാജ്യതലസ്ഥാനത്ത് ഇസ്ലാമിസ്റ്റുകൾ നടത്തിയിട്ടുള്ള അക്രമമാണ്. 2020 ഫെബ്രുവരി മാസം 23, 24, 25 എന്നീ 3 തീയതികളിലാണ് അക്രമം നടന്നത്. അന്ന് അമേരിക്കയുടെ അന്നത്തെ പ്രസിഡന്റായിരുന്ന
ട്രംപ് ഗുജറാത്തിൽ നരേന്ദ്രമോദിക്കൊപ്പം ഹൗഡി മോഡി പരിപാടിയിൽ പങ്കെടുക്കുന്ന അതേ സമയത്ത് തന്നെ രാജ്യത്തിൻ്റെ അഭിമാനം ഇല്ലാണ്ടാക്കുക അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ യശസ്സിനെ ചോദ്യം ചെയ്യുക എന്ന രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഗുജറാത്തിലുള്ള സമയത്ത് രാജ്യതലസ്ഥാനത്ത് കലാപം ഉണ്ടാക്കിക്കൊണ്ട് വലിയ തോതിലൊരു വെല്ലുവിളി രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയ്ക്ക് മേൽ ഉയർത്തുക എന്നതായിരുന്നു അന്ന് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. മാത്രമല്ല ഡൽഹി പോലീസിൻ്റെയും ഡൽഹിയിലെ സുരക്ഷാ സംവിധാനങ്ങളുടെയും അക്കാലത്തെ ശ്രദ്ധ ഷാഹിൻബാഗിലായിരുന്നു. കാരണം ഷാഹിൻബാഗിലാണ് പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ പേരിൽ ഏതാണ്ട് മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരം നടക്കുന്നത്. ദേശീയപാത ഉപരോധിച്ചുകൊണ്ടുള്ള സമരം നടക്കുകയായിരുന്നു. അതിനാൽ ആ സമയത്ത് ഷാഹിൻബാഗിലേക്ക് സുരക്ഷാ സേനയുടെയും പോലീസ് സംവിധാനങ്ങളുടെയും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മറുഭാഗത്ത് വടക്കുകിഴക്കൻ ഡൽഹിയിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് നിന്നും ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടി അതിഭീകരമായ കലാപം മൂന്ന് ദിവസം രാജ്യതലസ്ഥാനത്ത് അഴിച്ചുവിട്ടു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടന അതിന് പിന്നിൽ പ്രവർത്തിച്ചത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന കഴിഞ്ഞ മാസം 28-ന് മോദി സർക്കാർ നിരോധിച്ച സംഘടനയാണ്. ആ പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി ഈ കലാപം ആസൂത്രണം ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായി പ്രവർത്തിച്ച ഒരാൾ കാപ്പനാട് എന്ന നിരീക്ഷണത്തിലേക്കാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് പോലീസും ദേശീയ അന്വേഷണ ഏജൻസിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ എത്തുന്നത്. ഇത്തരം ഗുരുതരമായ കണ്ടെത്തലുകൾ ഈ അന്വേഷണ സംഘങ്ങളും ഏജൻസികളും കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലും എൻഫോഴ്സ്മെന്റ് ED കേസിൽ സിദ്ദിഖാപ്പന്റെ ജാമ്യാപേക്ഷ ഇപ്പോൾ കോടതി തള്ളിയിരിക്കുന്നത്. കീർത്തന, യെസ്, ED കേസിൽ സിദ്ദിഖാപ്പന്റെ ജാമ്യാപേക്ഷ തള്ളി. ലക്നൌ ജില്ലാ കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. സുപ്രീം കോടതി നേരത്തെ UAPI കേസിൽ കാപ്പന് ജാമ്യം നൽകിയിരുന്നു. വിവരങ്ങളുമായി ഗൗതം അനന്താരായൺ ചെയ്യുന്നുണ്ട്. ഗൗതം, ഇതിനോടൊപ്പം ചേർത്ത് ചോദിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇതിലെ കാപ്പന്റെ കൂടെ ഉണ്ടായിരുന്ന ഡ്രൈവർ, അദ്ദേഹത്തിനും ജയിൽ മോചനം ആ ഒരു സമയത്ത് സാധ്യമായിരുന്നില്ല. ഇപ്പോൾ സിദ്ദിഖാപ്പന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. ഈ ഡ്രൈവറുടെ ജാമ്യാപേക്ഷയുമായി സംബന്ധിച്ചോ അല്ലെങ്കിൽ അതുമായി സംബന്ധിച്ചിട്ട് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള നിരീക്ഷണമോ പ്രതികരണമോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? കീർത്തന, ഇപ്പോൾ ഈ കോടതി പരിഗണിച്ചത് സിദ്ദിഖാപ്പനുമായി ബന്ധപ്പെട്ട ജാമ്യാപേക്ഷയാണ്. നേരത്തെ ഈ 2020 ഒക്ടോബർ 5 കാപ്പനൊപ്പം ഏകദേശം 4 ക്യാമ്പസ് ഫ്രണ്ട് ഭീകരർ കൂടി അറസ്റ്റിലായിരുന്നു. അവരുമായി ബന്ധപ്പെട്ട കേസുകൾ അല്ലെങ്കിൽ അവരുടെ ജാമ്യാപേക്ഷയും മറ്റും മറ്റ് സമയങ്ങളിലാണ് പരിഗണിക്കുന്നത്. ഇന്നിപ്പോൾ സിദ്ദിഖാപ്പനുമായി ബന്ധപ്പെട്ട ജാമ്യാപേക്ഷയാണ് പരിഗണിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പല ഘട്ടങ്ങളിലും കോടതി ഈ ജാമ്യം തള്ളും അല്ലെങ്കിൽ ഈ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ട് കാപ്പനെ പുറത്തിറക്കില്ല എന്ന കൃത്യമായ സന്ദേശം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോടതി നൽകുന്നുണ്ട്. കാരണം പല ഘട്ടങ്ങളിലും ഈ കേസ് പരിഗണിക്കാതെ മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതാണ്ട് 1-2 മാസമായി ഈ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് കോടതി മാറ്റിവെക്കുകയായിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ ഉച്ചതിരിഞ്ഞ് ഈ NIA സ്പെഷ്യൽ കോടതി ഈ കേസ് പരിഗണിക്കുകയും കാപ്പൻ്റെ ജാമ്യാപേക്ഷ തള്ളുകയുമാണ്. അതായത് ഈ അന്വേഷണ ഏജൻസികൾ നടത്തുന്ന കണ്ടെത്തലുകൾ അല്ലെങ്കിൽ അവർ കോടതിയിൽ നൽകിയിട്ടുള്ള കാര്യങ്ങൾ അത് കൃത്യമായി അടിവരയിട്ട് കോടതിയും അംഗീകരിക്കുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കുവാൻ. കാരണം ഈ അന്വേഷണ സംഘങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നത് ഒരു കാരണവശാലും ഈ കാപ്പന് ജാമ്യാപേക്ഷ നൽകരുത് എന്നതായിരുന്നു. ഇന്നലെയും കോടതിയിൽ UP പോലീസ് നൽകിയിട്ടുള്ള കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിച്ചത് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു ഡൽഹി കലാപത്തിൽ ഉൾപ്പെടെ സിദ്ദിഖാപ്പന് കൃത്യമായ പങ്കുണ്ട് എന്ന നിഗമനത്തിലേക്ക് ഈ അന്വേഷണ ഏജൻസികളും അന്വേഷണ സംഘങ്ങളും എത്തുന്നുണ്ട്. ഇക്കാര്യം കോടതിയെ ധരിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനാൽ കാപ്പന് ജാമ്യാപേക്ഷ നൽകരുത് എന്ന കൃത്യമായ ആവശ്യം കോടതിക്ക് മുമ്പാകെ കേന്ദ്ര ഏജൻസികളും ഒപ്പം UP പോലീസും ഇതേ ആവശ്യമാണ് കോടതിക്ക് മുമ്പാകെ വെച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് സിദ്ദിഖാപ്പന്റെ ജാമ്യാപേക്ഷ കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. നേരത്തെ പല ഘട്ടങ്ങളിൽ ഈ ഹത്രാസിലെ സാമുദായിക സംഘർഷം സംബന്ധിച്ചും പല ഘട്ടങ്ങളിലായി സുപ്രീം കോടതിയിൽ അതുപോലെ തന്നെ അലഹബാദ് ഹൈക്കോടതിയിലൊക്കെ ജാമ്യാപേക്ഷ നൽകിയിരുന്നുവെങ്കിലും പലപ്പോഴും ഇത് കോടതി തള്ളിക്കളഞ്ഞതാണ്. ഏറ്റവും ഒടുവിലാണ് ഈ ഏകദേശം 1.5 വർഷങ്ങൾക്ക് ശേഷമാണ് സിദ്ദിഖാപ്പന് കഴിഞ്ഞ സെപ്റ്റംബർ 13 ഹത്രാസിലെ സാമുദായിക സംഘർഷം സംബന്ധിച്ചുള്ള കേസിൽ ജാമ്യാപേക്ഷ നൽകിയത്. അതിനുശേഷവും കാപ്പൻ ജയിലിൽ തന്നെ തുടരുന്ന ഒരു പശ്ചാത്തലമുണ്ടായി. കാരണം നമുക്കറിയാം ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടി കള്ളപ്പണം വെളുപ്പിച്ച വളരെ ഗുരുതരമായ ഈ കേസ് കൂടി നിലനിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ കേസിൽ കൂടി ജാമ്യം ഇന്ന് ലഭിക്കുകയായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വലിയൊരു ഇടവേളയ്ക്ക് 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കാപ്പന് ജയിൽ മോചിതനാകാമായിരുന്നു. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട കേസിൽ ശക്തമായ നിലപാട് ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു. കോടതി കാപ്പന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. വ്യക്തമാണ് ഗൗതം, ശക്തമായ ഒരു നിലപാട് തന്നെയാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ED കേസിൽ സിദ്ദിഖാപ്പന്റെ ജാമ്യാപേക്ഷ തള്ളി. ലക്നൌ ജില്ലാ കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. സുപ്രീം കോടതി നേരത്തെ UAPI കേസിൽ കാപ്പന് ജാമ്യം നൽകിയിരുന്നു. ഗൗതം അനന്തനാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.